Hare Krishna, Krishna Krishna, Hare Rama, Rama Rama, Hare Krishna, Krishna Krishna, Hare Rama, Rama Rama. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് എത്രയാണ് 9, 10, 11, 12, 13, 14 മന്ത്രം വരെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ. ആദ്യത്തെ 3 നമ്മൾ പറഞ്ഞു അറിവിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് തിരിച്ചതായിരുന്നു. പിന്നത്തെ 3 ആരാധനയുടെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് തിരിച്ചതാണെന്ന് കണ്ടു അല്ലെ. അറിവിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് തിരിച്ചത് 3 എങ്ങനെയാണ്? എങ്ങനെയാണത് പറഞ്ഞത് നമ്മള്? തെറ്റായ ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്ന വിദ്യ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നെ അവിദ്യ ഭൗതിക ജ്ഞാനം അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു കണ്ടു. പിന്നത്തെ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു വിദ്യ കൊണ്ട് ഒരു ഫലവും അവിദ്യ കൊണ്ട് വേറൊരു ഫലം അല്ലെ. വേറൊരു ഫലം കിട്ടും. ശരിയായ ആധ്യാത്മിക വിദ്യ ഏതാണ്? ശരിയായ ആധ്യാത്മിക. അത് കഴിഞ്ഞ് മൂന്നാമത്തത് പറഞ്ഞു രണ്ടും അറിയണം. വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടക്കാൻ സാധിക്കുള്ളൂ അല്ലെ നമുക്ക് എന്ന് നമ്മൾ അങ്ങനെയാണ് ആദ്യത്തെ 3 മന്ത്രം നമ്മൾ കണ്ടത്. ഇനി 12, 13, 14 അല്ല 12, 9, 10, 11, 12, 13, 14 അടുത്ത 3 അതിനെന്താ പറഞ്ഞ ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ എന്ത് ചെയ്യുന്നത്? ഗ്രൂപ്പ് തിരിക്കുന്നത് നമ്മള് ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് അല്ലെ. അപ്പൊ അതില് ആരാധന ഏത് തരത്തിലുള്ള ആരാധനയാണ്? 2 തരത്തിലുള്ള ആരാധന നമ്മൾ പറഞ്ഞു. ഒന്ന് ഭഗവാൻ ആരാധിക്കുന്നതും പിന്നെ ദേവന്മാരെ ആരാധിക്കുന്നതും അല്ലെ. അപ്പൊ ആദ്യത്തില് നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ഏത് പറഞ്ഞു പരമസത്യത്തിന്റെ ഏത് ഭാവത്തെ ആരാധിക്കുന്നതാണ്? ബ്രഹ്മത്തെ ആരാധിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞത്. ഇപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവര് അന്ധകാരത്തിലേക്ക് പോകും. പരമസത്യത്തിന്റെ ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് അതിനേക്കാളും ഇരുട്ടിലേക്ക് പോകുന്നു. അതായത് രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. ഒന്ന് ദേവന്മാരെ ആരാധിക്കുന്നതും രണ്ടാമത്തത് ബ്രഹ്മത്തെ ആരാധിക്കുന്നത്. രണ്ടും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മള് മന്ത്രത്തിൽ പറഞ്ഞത്. ഇനി അടുത്ത മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാന്, അതായത് പരമദിവ്യോത്തമ പുരുഷനായ പരമോന്നതനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം കിട്ടും, ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലം കിട്ടും എന്നാണ്. അതാണ് 13. 13ാമത്തെ പറയുന്നത് അതാണ്. അതായത് ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം, ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലം. ഭഗവാൻ ആരാധിച്ച് എവിടെ പോകും നമ്മള്? ഭഗവാന്റെ ലോകത്തിലേക്ക് അല്ലെ, ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാം. നമുക്ക് പിന്നെന്തില്ല, വീണ്ടും തിരിച്ച് ഈ ഭൗതിക ലോകത്തിലേക്ക് വരുന്നില്ല. പക്ഷെ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെ തന്നെയായിരിക്കും? ഈ ഭൗതിക ലോകത്തില് ദേവലോകങ്ങളിലായിരിക്കും പോകുന്നത്. അപ്പൊ രണ്ടിനും 2 ഫലമാണെന്ന് നമ്മൾ കണ്ടു അല്ലെ. ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം, അതുപോലെ തന്നെ അതുകൊണ്ട് വേറൊരു ഫലം. രണ്ടും 2 ഫലമാണെന്നാണ് 13 നമ്മൾ കണ്ടത്. 14 നമ്മൾ പറഞ്ഞു രണ്ടും നമുക്കറിയണം അല്ലെ. ഭഗവാനെ കുറിച്ച് അറിയണം, ദേവന്മാരെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് ഭഗവത് സാമ്രാജ്യത്തിലേക്ക് സച്ചിദാനന്ദമയമായിട്ടുള്ള ജീവിതം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ച്. ഹരേ കൃഷ്ണ മാതാജി. ഈ 11ഉം 12ഉം അപ്പൊ ഒന്ന് തന്നെയാണോ അർത്ഥം?
9, 10, 11 ഒരു അതെ 11 അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ക്ലാസ്സിൽ അത് മാതാജി. 9 എത്രയാണ് വരുന്നത്? 9 മാതാജി ഇപ്പം 12 പറഞ്ഞേ? 12 12 14 പറയണപ്പ. അല്ല 12 13 ഒരുപോലെ ഒരേ അർത്ഥത്തിലാണോ വരുന്നത്? അല്ലല്ലോ മാതാജി. അല്ലല്ല, വ്യത്യാസം ഉണ്ടല്ലോ. 12 പറഞ്ഞ ദേവന്മാര് ഉപാസിക്കുന്നവർ അജ്ഞതയുടെ ഇരുളിൽ പെട്ടുപോകുന്നു, ബ്രഹ്മത്തിൽ ആരാധിക്കുന്നവർ അതില് കൂടുതലായിട്ട് പെട്ടുപോകുന്നു. അതാണ് 12. 13 പറയുന്നത് ഭഗവാനെ ആരാധിച്ച ഒരു ബലം കിട്ടും, ദേവന്മാരെ ആരാധിച്ച വേറെ ബലം കിട്ടും. ഇത് രണ്ടും കൂടിയതാണ്, രണ്ടും കൂടിയ ബലങ്ങളാണ് 13 പറയണത്. വ്യത്യാസം ഉണ്ടല്ലോ. 14 പറയണത് എന്താണ് പറഞ്ഞത്? ഭഗവാനെ ആരാധിക്കാന്ന് വെച്ചാൽ ഇങ്ങനെ ഭഗവാന്റെ നാമരൂപ ഗുണം ലീലകളിലൂടെ ഭഗവാനെ മനസ്സിലാക്കുന്നു. പിന്നെ രണ്ടാമത്തെ എന്താണ്? ദേവന്മാരെ ആരാധിക്കുന്നു അല്ലെ? ദേവന്മാരെ ആരാധിക്കുന്ന ജീവാത്മാക്കള്, ദേവന്മാര് അതായത് ഭൗതിക പ്രപഞ്ചത്തിന്, അതായത് ദേവന്മാര്, മനുഷ്യര്, മൃഗങ്ങള്, ജീവാത്മാക്കളെ തിരിച്ചു പറയാണ് ഇവിടെ. രണ്ടിനെ കുറിച്ചും അറിയണം. ഭഗവാനെ കുറിച്ചും അറിയണം, ജീവാത്മാക്കളെ കുറിച്ചും അല്ലെങ്കിൽ ദേവന്മാരെ കുറിച്ചും അറിയണം. അപ്പൊ എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തെ അതിക്രമിച്ചുകൊണ്ട് ആ പരമാനന്ദം ആസ്വദിക്കാം, ഭഗവാൻ സാമ്രാജ്യത്തില് പരമാനന്ദം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ് 14 മന്ത്രത്തിൽ പറയുന്നത്. രണ്ടും അറിയണം, ഭഗവാനെ കുറിച്ചും അറിയണം, ദേവന്മാരെ കുറിച്ചും അറിയണം. അപ്പൊ മാത്രമേ നമുക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടന്ന് എന്ത് ആസ്വദിക്കാൻ സാധിക്കുള്ളൂ? സച്ചിദാനന്ദമയമായിട്ടുള്ള ജീവിതം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് 14 മന്ത്രത്തില് പറയുന്നത്. മനസ്സിലായോ ഇതുവരെ? ഇനി അടുത്തത് നമുക്ക് പഠിക്കേണ്ടത് 15 ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാനുണ്ട് അല്ലെ? സാറേ, മാതാജി 14 ശരിക്കും ഒന്നുകൂടെ പറഞ്ഞുതരാമെന്ന് പറഞ്ഞായിരുന്നു. ക്വസ്റ്റ്യൻ ആൻസർ നോക്കുമ്പോ പറയാന്നല്ലേ പറഞ്ഞത്? പറയാം. 15 വരെ ഉണ്ട്. 15, 16 ഇനി പ്രാർത്ഥനയാണ്. 15, 16 എന്ന് വെച്ച് കഴിഞ്ഞാല് പ്രാർത്ഥനയാണ്. അതായത് ഭഗവാന്റെ മുഖം കാണിച്ചു തരാൻ വേണ്ടിയിട്ടും ഭഗവാന്റെ രൂപം കാണിച്ചു തരാനുള്ള പ്രാർത്ഥനയാണ്. ഏത്? 15, 16 വരുന്നത്. രണ്ടും പ്രാർത്ഥനയാണ്. 15 പ്രാർത്ഥനയാണ്, 16 പ്രാർത്ഥനയാണ്, 17, 18 4 പ്രാർത്ഥനയാണ്. അപ്പൊ 15, 16 ഭഗവാന്റെ മുഖം കാണിച്ചു തരാനും രൂപം കാണിച്ചു തരാനുള്ള പ്രാർത്ഥനയാണ്. ഇതാരാ പ്രാർത്ഥിക്കുന്നത്? സ്വയംഭൂ മനു പ്രാർത്ഥിക്കുന്നതാണ്. സ്വയംഭൂ മനു ആരോട് പ്രാർത്ഥിക്കുന്ന വെച്ചാൽ ഭഗവാന്റെ യജ്ഞാവതാരത്തിനോട്. നമ്മള് ഭഗവാന്റെ അവതാരങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ള ഭാഗവതത്തില്. അതില് ഭഗവാൻ യജ്ഞാവതാരം എടുത്തതായിട്ട് പറയുന്നുണ്ട് അല്ലെ? ഭഗവാന്റെ യജ്ഞാവതാരത്തോട് പ്രാർത്ഥിക്കുന്നതാണ് ഈ മന്ത്രം. 15 തൊട്ട് 18 വരെയില് 15ഉം 16ഉം പ്രാർത്ഥനയാണ്. ഒന്ന് ഭഗവാന്റെ രൂപം കാണിച്ചു തരാനും ഒന്ന് ഭഗവാന്റെ മുഖം കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് ഈ പറയുന്നത്. 15 നമുക്ക് നോക്കാം ആദ്യം. അപ്പൊ ഇവിടെ ഇതിൽ മനസ്സിലാവണെന്ന് വെച്ചാൽ നമ്മള് പറയുന്നുണ്ടല്ലോ, മായാവാദികളൊക്കെ ഭഗവാന് രൂപമില്ല എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ മുഖം കാണിച്ചു തരാൻ പറഞ്ഞ വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ രൂപമുള്ളതുകൊണ്ടല്ലേ മുഖം കാണിച്ചു തരാനും രൂപം കാണിച്ചു തരാനും പറയുന്നത്. അപ്പൊ അതിന് നമുക്ക് പറയുന്ന ഒരു മന്ത്രാണിത് ശരിക്കും. 15 ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിരൺമയേന പാത്രേണ സത്യസാപിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹിരൺമയേന പാത്രേണ സത്യസാപിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയേ. വിവർത്തനം. എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വലപ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്ന അങ്ങയുടെ മുഖം ദയവായി, അങ്ങയുടെ യഥാർത്ഥ മുഖം കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വലപ്രഭയാൽ മറയ്ക്കപ്പെട്ടിരുന്നു, ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. അപ്പൊ അതായത്
എന്താ ഇവിടെ പറയണത്? എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ അല്ലയോ ഭഗവാനെ, എന്താ പറയണത്? ഭഗവാന്റെ യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? അങ്ങയുടെ യഥാർത്ഥ മുഖം, ഭഗവാന്റെ മുഖം, അവിടെ യഥാർത്ഥ മുഖം എന്നുള്ളത് ഈ സ്ലൈഡിൽ വന്നിട്ടില്ല കേട്ടോ. അങ്ങയുടെ യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വലപ്രഭ കൊണ്ട്, അതായത് ഭഗവാന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വലപ്രഭ എന്ന് പറയുമ്പോ ഏതാണ്? ഏതാണത്? അതിനെന്താ പറയാ? ഭഗവാന്റെ മുഖം. അതിനെന്താ പറയാ? ഒരു കാര്യം പറയാറുണ്ടല്ലോ നമ്മള്. ഭഗവാന്റെ പ്രകാശത്തിന് എന്താ പറയാ? തേജസ്. ബ്രഹ്മല്ലേ? ബ്രഹ്മ അല്ല, തേജസ്. ഒരു പേരുണ്ട്. അതാണ് ബ്രഹ്മല്ലേ? ബ്രഹ്മം. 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 അതെ, ബ്രഹ്മം. ബ്രഹ്മജ്യോതി അല്ലേ? ബ്രഹ്മജ്യോതി അല്ലേ? അപ്പൊ അങ്ങയുടെ മുഖം എന്തുകൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്? ഈ ബ്രഹ്മജ്യോതി കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദയവായി ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. അപ്പൊ എന്താ പ്രാർത്ഥിക്കുന്നത്? എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ ഭഗവാനെ, അങ്ങയുടെ യഥാർത്ഥ മുഖം ആ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് പരിശുദ്ധ ഭക്തന് കാണിച്ചു തരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതാണിത്. ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞ പ്രകാശമാണ്. നമ്മൾ പറഞ്ഞു അല്ലെ, ഫസ്റ്റ് തന്നെ നമ്മൾ എന്താ കാണുന്നത്? ആ പ്രകാശമാണ് കാണുന്നത്. ആ പ്രകാശം മാറുമ്പോഴാണ് നമുക്ക് എന്ത് മനസ്സിലാക്കുന്നത്? അതിന്റെ പിന്നിലൊരു രൂപം കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇവിടെ സ്വയംഭൂ മനു പ്രാർത്ഥിക്കുന്നത് എന്താണ്? എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ ഭഗവാനെ, അങ്ങയുടെ തന്നെ ഉജ്ജ്വല പ്രഭയാൽ, അങ്ങയുടെ യഥാർത്ഥ രൂപം, മുഖം, അങ്ങയുടെ യഥാർത്ഥ മുഖം ഉജ്ജ്വല പ്രഭയാൽ അല്ലെങ്കിൽ ബ്രഹ്മജ്യോതിയാൽ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ആ ബ്രഹ്മജ്യോതി മാറ്റി അങ്ങയുടെ മുഖം പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഭഗവാന്റെ മുഖം കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണിത്. 15ാമത്തെ മന്ത്രത്തില് ആ ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ മുഖം ദൃശ്യമാക്കി തന്നാലും എന്നാണ് ഈ 15ാമത്തെ മന്ത്രത്തിൽ പ്രാർത്ഥിക്കുന്നത്. കിട്ടിയോ? മനസ്സിലായോ? ഒന്നുകൂടെ പറയൂ. അതായത് ഇവിടെ എന്താ പറയണത്? ഭഗവാന്റെ മുഖം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. അപ്പൊ ഭഗവാനെ പ്രാർത്ഥിക്കാണ്. അപ്പൊ പ്രാർത്ഥിക്കുമ്പോ നമ്മള് എന്താ ചെയ്യേണ്ടത്? ഫസ്റ്റ് തന്നെ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോ ഫസ്റ്റ് തന്നെ ഭഗവാനെ കീർത്തിച്ചിട്ട് വേണം പ്രാർത്ഥിക്കാനായിട്ട് അല്ലെ. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ ഭഗവാനെ, അപ്പൊ പറയണം എല്ലാ ജീവജാലങ്ങൾക്കും ആധാരം ആരാണ്? ഭഗവാനാണ്. ആ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ യഥാർത്ഥ മുഖം ആ ബ്രഹ്മജ്യോതിയാൽ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ആ ആവരണം മാറ്റി എനിക്ക് ദൃശ്യനായാലും എന്നാണ് പരിശുദ്ധ ഭക്തൻ പ്രാർത്ഥിക്കുന്നത്. കിട്ടിയോ? അതായത് എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ ഭഗവാനെ, അങ്ങയുടെ യഥാർത്ഥ മുഖം ബ്രഹ്മജ്യോതിയാൽ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ആ ആവരണം മാറ്റി ദൃശ്യനാക്കിയാലും എന്നാണ് പ്രാർത്ഥിക്കുന്നത് ഇവിടെ. മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലായോ? ശരിയായ മുഖം ദർശന യോഗ്യമാക്കിയാലും അല്ലെങ്കിൽ ദർശിക്കാൻ സാധിക്കണമെന്ന്. ഇനി അടുത്ത പ്രാർത്ഥനയിൽ ആ മുഖത്തിന് പകരം രൂപാണെന്ന് മാത്രം കേട്ടോ. അടുത്തത് അത് 16ാമത്തത് മുഖത്തിന് പകരം രൂപം കാണാനായിട്ട് പ്രാർത്ഥിക്കുന്നതാണ് കേട്ടോ. അത്രയുള്ള വ്യത്യാസം 15ഉം 16ഉം, 14ഉം 15ലും. എത്ര നമ്പർ? 15ഉം 16ഉം അല്ലെ? നമ്പർ തെറ്റിപ്പോവാ. 15ഉം 16ഉം. അപ്പൊ 16ാമത്തെ മുഖത്തിന് പകരം എന്ത് കാണിക്കാൻ പറയാണ്? പ്രാർത്ഥിക്കാണ് രൂപം കാണിച്ചു തരാനായിട്ട് പ്രാർത്ഥിക്കണം. വേറെ ഒന്നും വ്യത്യാസമില്ല. ഇത് പറയാം നമുക്ക്. ഭഗവത്ഗീതയിൽ 14:27 തന്റെ വ്യക്തി രൂപത്തിൽ നിന്നും നിർഗളിക്കുന്ന അത്യുജ്വല പ്രഭാപുരത്തെ ബ്രഹ്മത്തെ കുറിച്ച് ഇപ്രകാരം 14:27 ഇപ്രകാരം വിവരിക്കുന്നു. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖ സൈകാന്തികസ്യ ച. എന്താ പറഞ്ഞ, അമൃതവും അക്ഷയവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ പറയുന്നതാണ് ആ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം ആര് തന്നെയാണ്? ബ്രഹ്മം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഭഗവത്ഗീതയില് 14:27 പറയുന്നുണ്ട് അല്ലെ. ആ നിരപേക്ഷ സത്യത്തിന്റെ 3 ഭാവങ്ങളാണ് ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. നമുക്കറിയാവുന്നതാണത്. 3 ഭാവങ്ങള്.
ഒരു തുടക്കക്കാരന് വളരെ സുഗമമായി മനസ്സിലാക്കാവുന്ന ഭാവമാണ് ബ്രഹ്മം. കുറെ കൂടി പുരോഗതി കൈവരിച്ചാൽ പരമാത്മാ സാക്ഷാത്കാരം നേടപ്പെടുന്നു. ഭഗവാനെ സാക്ഷാത്കരിക്കലാണ് ആത്യന്തികമായ സാക്ഷാത്കാരം. നമുക്കറിയാം അല്ലെ, 3 തരത്തിൽ സാക്ഷാത്കരിക്കാം. തുടക്കക്കാരന് ബ്രഹ്മമായിട്ട് മനസ്സിലാക്കാം. കുറച്ചും കൂടി നമ്മൾ ക്ഷമയോടെ കാത്തിരുന്ന് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ പരമാത്മാവായിട്ട് അറിയാൻ സാധിക്കും. പിന്നെയും കുറച്ചുകൂടി ക്ഷമയോടെ ഇരുന്ന് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ആരെ കാണാൻ സാധിക്കും? സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അതാണ് ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. മത്ത പരതരം നാന്യത് എന്ന ഭഗവത്ഗീത വചനത്തിൽ കൃഷ്ണൻ സ്ഥിരീകരിക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് ബ്രഹ്മജ്യോതിസിന്റെയും സർവവ്യാപിയായ പരമാത്മാവിന്റെയും ഉറവിടം. ഈ ബ്രഹ്മജ്യോതിസിന്റെയും പരമാത്മാവിന്റെയും ഉറവിടം ആര് തന്നെയാണ്? ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. ആ ബ്രഹ്മത്തിന്റെ രണ്ടിന്റെ ഉറവിടം ഭഗവാൻ തന്നെയാണ്. പിന്നെ 10-ാം അധ്യായം 42-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, അഥവാ ബഹുനൈ തേന കിംജ്ഞാതേനാഥവാർജുന വിഷ്ടപ്യാഹമിതം കൃഷ്ണം ഏകാംശേനാസ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായിട്ട് ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ചതിനെ നിലനിർത്തുന്നത്. അപ്പൊ ഇനിയും അറിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് അർജുനനോട് ചോദിക്കാം ഭഗവാൻ. കാരണം ഭഗവാന്റെ ചെറിയൊരു അംശമാണ് ഈ മഹാപ്രപഞ്ചത്തിനെ വ്യാപിച്ച് അതിനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ഈ ശ്രുതി മന്ത്രത്തിൽ പരമപുരുഷനെ പുഷൻ അഥവാ ആത്യന്തികമായ പരിപാലകൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. അപ്പൊ ശ്രുതി മന്ത്രത്തിലെ പരമപുരുഷൻ എങ്ങനെയാ സംബോധന ചെയ്യുന്നത്? പൂഷൻ അല്ലെങ്കിൽ അത്യന്തമായ പരിപാലകൻ എന്നാണ് അർത്ഥമാക്കുന്നത്. ആത്യന്തികമായ പരിപാലകൻ, അതല്ലെങ്കിൽ പൂഷൻ എന്നാണ് പറയുന്നത് ഭഗവാന്. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ സദാ അതീന്ദ്രിയ ആനന്ദത്താൽ നിറഞ്ഞവനായി വർത്തിക്കുന്നു. അപ്പൊ ഭഗവാൻ എപ്പോഴും അതീന്ദ്രിയ ആനന്ദത്തിലാണ് നിൽക്കുന്നത്. സച്ചിദാനന്ദനാണ് അല്ലെ. ഭാരതത്തിലെ വൃന്ദാവനത്തിൽ സന്നിധാനം ചെയ്തിരുന്നപ്പോൾ ശൈശവ ലീലകളിൽ തുടങ്ങി അവിടുന്ന് സദാകാലവും അതീന്ദ്രിയ ആനന്ദത്തിൽ മുഴുകിയവനാകുന്നു. അപ്പൊ ഭാരതത്തില് വൃന്ദാവനത്തിൽ സന്നിധാനം ചെയ്തപ്പോൾ എന്താണ്? ശൈശവ ലീലകളിലെല്ലാം തുടങ്ങി ഭഗവാൻ സദാകാലവും അതീന്ദ്രിയമായ ആനന്ദത്തില് മുഴുകിയവനായിട്ട് കാണപ്പെടായിരുന്നു. അഘാസുരൻ, ബകാസുരൻ, പ്രലംബാസുരൻ, പൂതന മുതലായ നിരവധി അസുരന്മാരുടെ നിഗ്രഹം ഭഗവാൻ ഒരു വിനോദം മാത്രമായിരുന്നു. അപ്പൊ ഭഗവാന്റെ ഒരു വിനോദമായിരുന്നു എന്ത്? ഇത്തരത്തിലുള്ള ഈ അസുരന്മാരൊക്കെ വധിച്ചത്. വൃന്ദാവന ഗ്രാമത്തിൽ സ്വന്തം മാതാവ്, സഹോദരൻ, സുഹൃത്തുക്കൾ എന്നിവരോടൊപ്പം ആനന്ദിച്ചും നവനീത ചോരണം എന്ന കുസൃതിയിൽ ഏർപ്പെട്ടും ഭഗവാൻ ക്രീഡിച്ചു. അപ്പൊ വൃന്ദാവനത്തില് മാതാവിന്റെ ഒപ്പം സഹോദരനും സുഹൃത്തുക്കളും ഒപ്പം ആനന്ദിച്ചും പിന്നെ അതുപോലെ തന്നെ നവനീത ചോരൻ, വെണ്ണ മോഷ്ടിക്കാന്നുള്ള കുസൃതിയിലും ഭഗവാൻ ഏർപ്പെട്ട് കളിച്ചുകൊണ്ടിരുന്നു. വൃന്ദാവനത്തിൽ വെച്ച് ഏറ്റവും അദ്ദേഹം നിർവഹിച്ച എല്ലാ ലീലകളെല്ലാം തന്നെ തന്റെ സഹചാരികളെ രസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. വൃന്ദാവനത്തിൽ നടന്ന ലീലകളൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഭക്തന്മാരെ രസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. അദ്ദേഹം ഇത്തരം ലീലകൾ സൃഷ്ടിച്ചത് ശുഷ്ക ഊഹാപോഹക്കാരെയും ഹഠയോഗം എന്ന അഭ്യാസ സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെയും തന്നിൽ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഭഗവാന്റെ ലീലകളുടെ ഒരു മെയിൻ ആയിട്ട് വേറൊരു ഉദ്ദേശം പറയുന്നത് എന്താണ്? ഈ ഭൗതികവാദികളെ, ഊഹാപോഹക്കാരൊക്കെ ഭഗവാനിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ടായിരുന്നു ഭഗവാൻ ലീലകളൊക്കെ കാണിച്ചിരുന്നത്. ശുകദേവ ഗോസ്വാമി ഭാഗവതത്തിൽ പറയുന്നു, ഇതം സതാം ബ്രഹ്മ സുഖാനുഭൂത്യ ദാസും ഗതാനാം പരദൈവതേന സാകം വിജഹൃകൃത പുണ്യ പുഞ്ച. ആനന്ദമയമായ അവ്യക്തിഗത ബ്രഹ്മമായും ഭക്തന്മാരാൽ പരമപുരുഷനായും ലൗകിക ജനങ്ങളാൽ സാധാരണ മനുഷ്യനായും കരുതുന്ന പരമദിവ്യോത്തമ പുരുഷൻ നിരവധി ജന്മങ്ങൾ കൊണ്ട് ആർജിച്ച പുണ്യത്താൽ ഈ അവസ്ഥയിലെത്തിയ ഇടയ ബാലന്മാരോടൊപ്പം കേളികളാടുന്നു. അപ്പൊ ഭഗവാനെ ജ്ഞാനികള് ബ്രഹ്മമായിട്ടും ഭക്തന്മാര് പരമപുരുഷനായിട്ടും സാധാരണ ജനങ്ങൾ എന്താണ് മനുഷ്യനായിട്ടും കരുതുന്ന ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ എങ്ങനെയാണ്? കുറേ ജന്മങ്ങൾ കൊണ്ട് ആർജിച്ച പുണ്യം കൊണ്ടാണ് ഈ ഭഗവാന്റെ സുഹൃത്തുക്കളാകാൻ അവസരം കിട്ടിയ ബാലകന്മാരോടൊപ്പം കേളിയാകളാടുന്നു. അപ്പൊ ഭഗവാന്റെ സന്തത സഹചാരികളായിട്ടുള്ള എന്താ പറയാ സഖകൾ അല്ലെ, കൂട്ടുകാര്, അവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ്? അവര് കുറേ ജന്മങ്ങൾ കൊണ്ട് നേടിയ പുണ്യത്തിന്റെ ഫലമായിട്ടാണ് ഭഗവാനോടൊപ്പം കളിക്കാൻ ഒരു അവസരം അവർക്ക് കിട്ടുന്നത്.
ഭഗവാൻ കൃഷ്ണൻ ഒരു കാലത്തും വൃന്ദാവന ധാമം വിടുന്നില്ലെന്ന് പറയപ്പെടുന്നതിനാൽ അവിടുന്ന് എങ്ങനെയാണ് സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നതെന്ന് ചോദ്യം ഉദിക്കുക. അപ്പൊ ഭഗവാൻ ഒട്ടും എന്ത് ചെയ്യുന്നില്ല, വൃന്ദാവനം വിട്ടു പോകുന്നില്ല എന്നാ പറയുന്നത് അല്ലെ. അപ്പൊ എങ്ങനെയാണ് പിന്നെ ഈ സൃഷ്ടി കാര്യങ്ങളൊക്കെ നടക്കുന്നെന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഉയരാം. അതെങ്ങനെയാണ്? ഭഗവത്ഗീത 13-ാം അധ്യായം 14-18 വരെ പറയുന്നുണ്ട് അല്ലെ. പരമാത്മാവ് എന്നറിയപ്പെടുന്ന ഭഗവാന്റെ സമ്പൂർണ്ണ ഭാഗത്താൽ ഭഗവാൻ ഭൗതിക സൃഷ്ടിയിലാകമാനം വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ഇത് മുഴുവൻ ചെയ്യുന്നത് ആരാണ്? പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനാണ്. ഭൗതിക സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയിൽ അദ്ദേഹത്തിന് സ്വന്തമായി യാതൊന്നും ചെയ്യാനില്ലെങ്കിലും അവിടുന്ന് തന്റെ പരമാത്മാവെന്ന ആവിഷ്കാരത്തിലൂടെയാണ് ഇക്കാര്യങ്ങളൊക്കെയും നിമിത്തമായിരിക്കുന്നത്. അപ്പോ ഭൗതിക സൃഷ്ടിയില് സൃഷ്ടി, സ്ഥിതി, സംഹാരം ഒന്നും ഭഗവാന് സ്വന്തമായിട്ട് ചെയ്യാനില്ലെങ്കിൽ കൂടി ഭഗവാന്റെ പരമാത്മാ രൂപത്തിലൂടെയാണ് ഭഗവാൻ ഈ കാര്യങ്ങളെല്ലാം നിമിത്തമാകുന്നത്. അതായത് പരമാത്മാ രൂപത്തിലിരിക്കുന്ന ആരാണ്? ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ ആ വിഷ്ണുവിലൂടെയാണ് എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്. ഓരോരോ ജീവസത്തയും ആത്മാവ് എന്നറിയപ്പെടുന്നു. അതുപോലെ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന മുഖ്യ ആത്മാവിനെ പരമാത്മാവ് എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാ ജീവാത്മാക്കൾ എന്ത് പറയാം? ആത്മാവെന്ന് പറയാം. ആത്മാവിനെ നിയന്ത്രിക്കുന്നതാണ് ആര്? പരമാത്മാവ്. അവ്യക്തിഗത ബ്രഹ്മവാദികൾ ബ്രഹ്മജ്യോതി എന്ന അത്യുജല പ്രഭാപൂരത്താൽ അന്തകാളിച്ചു നിൽക്കുന്നു. അപ്പൊ അവ്യക്തിഗതമായിട്ടുള്ള ബ്രഹ്മവാദികള്, അവ്യക്തിഗതവാദികൾ എന്താണ്? ആ ബ്രഹ്മജ്യോതി കണ്ടിട്ട് അതിന്റെ പ്രഭാപൂരം കൊണ്ട് അന്താളിച്ചു നിൽക്കുന്നതാണ്. ഒരാൾക്ക് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് 24 ഭൗതിക ഘടകങ്ങളെയും ഉജ്ജ്വല പ്രഭയെയും അതിവർത്തിച്ച് ചെല്ലേണ്ടിയിരിക്കുന്നു. അപ്പൊ ആ നിരപേക്ഷ സത്യത്തെ ഭഗവാനെ കാണണമെങ്കിൽ എന്ത് വേണം? ഈ 24 ഘടകങ്ങളെയും അതിക്രമിച്ചിട്ട് ചെല്ലണം. എന്നാൽ മാത്രമേ കാണാനായിട്ട് സാധിക്കുള്ളൂ. ഈ ഹിരൺമയ പാത്രത്തെ നീക്കി പരമപുരുഷനെ ദർശിച്ചാൽ മാത്രമേ നിരപേക്ഷ സത്യത്തിന്റെ പൂർണ്ണ സാക്ഷാത്കാരം സാധ്യമാകൂ. എന്താ പറഞ്ഞത്? ആ ഹിരൺമയ പാത്രത്തെ നീക്കി പരമപുരുഷനെ ദർശിച്ചാൽ മാത്രമാണ് എന്ത് സാധിക്കുന്നത്? ആ നിരപേക്ഷ സത്യത്തിന്റെ പൂർണ്ണ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നുള്ളൂ. പുരുഷാവതാരം എന്നത് മൊത്തത്തിൽ വിളിക്കുന്ന 3 വിഷ്ണു തത്വങ്ങളിലാണ്. അതായത് മഹാവിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഒന്നാണ് പരമാത്മാവ് എന്ന ഭാവം ക്ഷീരോദകശായി വിഷ്ണുവാണ്. ക്ഷീരോദകശായി വിഷ്ണുവിനാണ് എന്ത് കിട്ടിയിരിക്കുന്നത് പറയുന്നത്? പരമാത്മാവ് എന്ന ആ ഒരു ഭാവം വരുന്നത് ക്ഷീരോദകശായി വിഷ്ണുവിനാണ്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ എന്നീ പ്രപഞ്ചത്തിന്റെ 3 അതിദേവതകളിലെ വിഷ്ണുവും സർവ്വ ജീവജാലങ്ങളിലും അന്തർഗതനായ പരമാത്മാവും ക്ഷീരോദകശായി വിഷ്ണുവാണ്. അപ്പൊ നമ്മൾ പരമാത്മാവ് എന്ന് പറയുന്നതും ഈ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ എന്ന് പറയുന്ന വിഷ്ണുവും എല്ലാം ആര് തന്നെയാണ്? ഈ ക്ഷീരോദകശായി വിഷ്ണു തന്നെയാണ്. കാരണ സമുദ്രത്തിൽ പള്ളികൊള്ളുന്ന മഹാവിഷ്ണുവാണ് കാരണോദകശായി വിഷ്ണു. അപ്പൊ കാരണോദകശായി വിഷ്ണു എന്ന് പറയുന്നത് ഈ കാരണ സമുദ്രത്തില് പള്ളികൊള്ളുന്ന വിഷ്ണുവിനാണ് കാരണോദകശായി വിഷ്ണു എന്ന് പറയുന്നത്. സർവ്വ പ്രപഞ്ചങ്ങളുടെയും സൃഷ്ടാവ് ഗർഭോദകശായി വിഷ്ണു. ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം ഉൾപ്പോകുന്നു. ഫസ്റ്റ് നമ്മൾ 3 വിഷ്ണുമൂർത്തികളാ പഠിച്ചിട്ടുള്ളത് അല്ലെ. എന്തൊക്കെയാണ്? ഫസ്റ്റ് കാരണോദകശായി, ഗർഭോദകശായി, ക്ഷീരോദകശായി. അപ്പൊ പ്രപഞ്ചങ്ങളുടെ സൃഷ്ടിക്ക് കാരണമാകുന്നത് ആരാണ്? എല്ലാത്തിനും കാരണമാകുന്നത് കാരണോദകശായി വിഷ്ണു. അത് കഴിഞ്ഞിട്ട് ഓരോ പ്രപഞ്ചത്തിലും ഉൾപ്പോകുന്നതാണ് ഗർഭോദകശായി വിഷ്ണു. അങ്ങനെ ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് ഉൾപ്പോകുന്നത് ഗർഭോദകശായി വിഷ്ണു. മൂന്നാമത്തെ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിരിക്കുന്നതാണ് ഇത് ക്ഷീരോദകശായി വിഷ്ണു. ഇത് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതല്ല. ഓർമ്മയുണ്ടാവും എല്ലാവർക്കും? ബ്രഹ്മജ്യോതിയെ ഭഗവത് പ്രഭാപൂരം ബ്രഹ്മസംഹിത 5:40 ഭഗവത്ഗീതയും സ്ഥിരീകരിക്കുന്നു. അപ്പൊ ഈ ബ്രഹ്മജ്യോതിയെ കുറിച്ച് ബ്രഹ്മസംഹിതയും ഭഗവത്ഗീതയും ഒക്കെ സ്ഥിരീകരിക്കുന്നുണ്ട്. യസ്യ പ്രഭാപ്രഭവോ ജഗദണ്ഡ കോടീശേഷ വസുധാതി വിഭൂതി ഭിന്നം തദ്ബ്രഹ്മ നിഷ്കലമനന്തമശേഷഭൂതം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ദശലക്ഷക്കണക്കിനുള്ള പ്രപഞ്ചങ്ങളിൽ എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്. പ്രപഞ്ചഘടനാപരമായി അവ ഓരോന്നും മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ബ്രഹ്മജ്യോതിസിന്റെ ഒരരികിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ബ്രഹ്മജ്യോതിസ് എന്നത് ഞാൻ ആരാധിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനിൽ ബഹിർഭവിക്കുന്ന രശ്മികളാണ്. അപ്പോ ദശലക്ഷക്കണക്കിന് പ്രപഞ്ചങ്ങളിൽ എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്. പ്രപഞ്ചത്തിന്റെ ഘടനാപരമായിട്ട് ഇത് ഓരോന്നും മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതാണ്. കാരണം ഓരോ പ്രപഞ്ചത്തിലും ഇപ്പൊ നമ്മള് ഈ ഭൂമിയിൽ അല്ലെ, ഭൂമിയിൽ എങ്ങനെയാണ്
ഇതിന്റെ എന്താ പറയാ അവസ്ഥയ്ക്ക് അനുസരിച്ച് അല്ലെങ്കിൽ ഇതിന്റെ ഘടനാപരത്തിനനുസരിച്ചാണ് നമ്മളെ ഓരോ സൃഷ്ടിയും എല്ലാം വരുന്നത്. അപ്പൊ ഓരോ പ്രപഞ്ചത്തിനും അതിനനുസരിച്ചാണ് വരുന്നത്. ഓരോന്നിലും വ്യത്യാസം ഉണ്ടായിരിക്കും ഓരോ പ്രപഞ്ചം അനുസരിച്ച്. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ബ്രഹ്മജ്യോതിസിന്റെ അരികിൽ സ്ഥിതി ചെയ്യുന്നതാണ്. ഈ ബ്രഹ്മജ്യോതിസ് എന്ന് പറയുന്നത് എന്താണ്? ഞാൻ ആരാധിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് വരുന്ന ആ രശ്മികളെയാണ് ഇവിടെ എന്ന് പറയുന്നത് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. മുണ്ടോപനിഷത്തിൽ പറയുന്ന നിരവധി ശ്ലോകങ്ങളിൽ ബ്രഹ്മജ്യോതിയെ കുറിച്ച് പറയുന്നുണ്ട്. ഹിരൺമയേ പരാകോശേ വിരാജം ബ്രഹ്മ നിഷ്കലം തത്സുഖം ജ്യോതിഷാം ജ്യോതി തത്യത്മാ വിവിധോ വിദുഹു നാതത്ര സൂര്യഭാദീന ചന്ദ്രതാരകം നേമാ വിദ്യുത്യോ ഭാന്തി കുതോയമഗ്നി തമേവ ഭാന്തം അനുഭാതി സർവം തസ്യ ഭാസാ സർവം ഇതി വിഭാതി ബ്രഹ്മൈവേദം അമൃതം പുരസ്താത് ബ്രഹ്മ പശ്ചാത് ബ്രഹ്മ ദക്ഷിണതശ്ചോത്തരേണ അധശ്ചോർത്ഥം ച പ്രസൃഷ്ട ബ്രഹ്മൈവേദം വിശ്വമിദം വരിഷ്ടം. ഭൗതിക ആവരണങ്ങൾക്കെല്ലാം അപ്പുറത്തുള്ള ആത്മീയ വ്യോമത്തിലാണ് ബ്രഹ്മജ്യോതിസ്. അപ്പൊ ബ്രഹ്മജ്യോതിസ് ഭൗതിക ലോകത്തിലല്ല, ഭൗതിക ലോകത്തിന്റെ പുറത്താണ് എന്ത് കാണുന്നത്? ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് കാണപ്പെടുന്നത്. ഈ അന്തരീക്ഷത്തിൽ സൂര്യൻ, ചന്ദ്രൻ, വൈദ്യുതി, അഗ്നി എന്നിവയുടെ ആവശ്യമില്ല. ഇവിടെ അന്തരീക്ഷത്തിൽ എന്തിന്റെ ഒന്നും ആവശ്യമില്ല, സൂര്യന്റെ ചന്ദ്രന്റെ ഒന്നും ആവശ്യം വരില്ല. കാരണം ഈ ബ്രഹ്മജ്യോതിസ് എന്ന് പറയുന്നത് ഭൗതിക ആധ്യാത്മിക വ്യോമങ്ങളിലൂടെ വ്യാപിച്ചിരിക്കുന്നത് കൊണ്ട് പ്രകാശിതമായിരിക്കും എന്ന് പറയാം നമുക്ക്. ബ്രഹ്മത്തിന്റെ മൂലകാരണം ഭഗവാൻ കൃഷ്ണനാണ്. ഇതറിയുന്നതാണ് വിശിഷ്ടമായ ജ്ഞാനം. അപ്പൊ ഭഗവാനാണ് ഈ ബ്രഹ്മത്തിന്റെ മൂലകാരണം. അത് മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. ഭഗവത്ഗീത 6.46-47 പയ്യെ പറയണം മാതാജി, ഇച്ചിരി പയ്യെ പറഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ. ഓക്കെ ശരി കേട്ടോ. പയ്യെ പറഞ്ഞു. ഓ ശരി. ഞാനിത് ഭഗവത്ഗീതയിൽ ഉള്ളതല്ലെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ പറഞ്ഞു പോണ്ടായിരുന്നത്. ഓക്കെ ശരി കേട്ടോ. നമ്മളെ തുടക്കക്കാരല്ലേ മാതാജി, അപ്പൊ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അല്ല, നിങ്ങൾ ഇത് 2 പ്രാവശ്യം ഭഗവത്ഗീതയിൽ പഠിച്ച കാര്യങ്ങളല്ലേ ഇതൊക്കെ? ഭഗവത്ഗീത അല്ലേ ഇത് മുഴുവൻ പറഞ്ഞ, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ഇപ്പൊ എന്താ പറഞ്ഞ ഇവിടെ ഭഗവത്ഗീതയിൽ 6.46-47 നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ, അതായത് ജ്ഞാനികള്, പരമാത്മാഭാവത്തെ ഉപാസിക്കുന്നവർ, അത് യോഗികള്, പിന്നെ ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നവര്, ഭക്തന്മാര് എന്നിങ്ങനെ 3 വിധത്തിലുള്ള ഉപാസകന്മാരെ കുറിച്ച് ഒരു താരതമ്യ പഠനം നടത്തിയിട്ട് ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ നമുക്ക് ഭഗവത്ഗീതയിൽ പറയുന്നത് തന്നെ അല്ലെ, എന്താണ്? നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവര്, ജ്ഞാനികള്, പരമഭാവത്തെ ആരാധിക്കുന്ന യോഗികള്, പിന്നെ ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാര്, അങ്ങനെ 3 തരത്തിലുള്ള ഉപാസകരെ കുറിച്ച് എന്തുണ്ട് ഇപ്രകാരം പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ഫലേച്ഛ കർമ്മം ചെയ്യുന്ന സാധാരണ ജനങ്ങളെക്കാൾ വിശിഷ്ടനാണ് വൈദിക ജ്ഞാനം നേടിയ ജ്ഞാനി. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, ജ്ഞാനിയാണ് ഏറ്റവും വിശിഷ്ടനായിട്ടുള്ളത് പറയും. കാരണം അത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, കർമ്മത്തെക്കാൾ കർമ്മിയേക്കാൾ ഗുണമുള്ളത് ജ്ഞാനിയേക്കാൾ ഗുണമുള്ളത് ഭക്തന്മാരെക്കാൾ ഗുണമുള്ളത് പരമഭക്തന്മാര്. ആ പരമഭക്തന്മാരില് പറയില്ലേ? പഠിച്ചു തന്നെയാണ് ഇതൊക്കെ, ഉപദേശാമൃതത്തിലും പഠിച്ചു ഇപ്പത്. അതെ, ഫലേച്ഛ കർമ്മം ചെയ്യുന്ന സാധാരണ ജനങ്ങളെക്കാൾ വിശിഷ്ടനാണ് വൈദിക ജ്ഞാനം നേടിയ ജ്ഞാനി. ജ്ഞാനികളെക്കാൾ ശ്രേഷ്ഠനാണ് യോഗി. എല്ലാ യോഗികളിലും വെച്ച് തന്റെ സർവശക്തിയും ഉപയോഗിച്ച് പ്രേമപുരസരം ഭഗവാനെ സേവിക്കുന്നവൻ വിശിഷ്ടതമനാണ്. ഇപ്പോ ജ്ഞാനി ശ്രേഷ്ഠനാണെന്ന് പറഞ്ഞു, പക്ഷെ ജ്ഞാനികളെക്കാൾ ശ്രേഷ്ഠനാണ് ആര്? യോഗികൾ എന്ന് പറഞ്ഞു. പിന്നെ യോഗികളിലോ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളത് ആരാണ്? പ്രേമപുരസരം ഭഗവാനെ സേവിക്കുന്നവർ, അതായത് ഭക്തന്മാരാണെന്ന് ഭഗവാനോട് പറഞ്ഞു. അപ്പൊ ജ്ഞാനി, യോഗി, ഭക്തൻ 3 കൂട്ടർ, അങ്ങനെയാണ് പറയുന്നത് ഇവിടെ. ഹരേ കൃഷ്ണ. ഈ 2 അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് ഇനി നോക്കാം നമുക്ക്. പതിനഞ്ചും ഉണ്ട്, 14 ഉണ്ട് അല്ലെ നോക്കാൻ.
15 ആദ്യം എടുക്കട്ടെ. 15ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? 15ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? നമ്മള് ഭഗവാന്റെ മുഖം കാണിച്ചു തരാനുള്ള പ്രാർത്ഥനയാണ് അല്ലെ? എന്താണ് പറഞ്ഞത്? എല്ലാ ജീവാത്മാക്കളുടെയും ആധാരമായ ഭഗവാന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം, ആ ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ മുഖം ദർശന യോഗ്യമാക്കിയാലും എന്നാണ് 15ാമത്തെ മന്ത്രത്തിലെ പ്രാർത്ഥന. ആണോ? ഭഗവത്ഗീത 14:27 ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ നിന്ന് നിർഗളിക്കുന്ന പ്രഭാപുരത്തെ വിവരിക്കുന്നത് എങ്ങനെയാണ്? 14:27 അതായത് അമൃതവും അക്ഷയവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാറ്റിന്റെയും അടിസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്നാണ് 14:27 പറയുന്നത്. നിരപേക്ഷ സത്യത്തിന്റെ 3 ഭാവങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മം, പരമാത്മ, പരമാത്മാവ്, സച്ചിദാനന്ദ സ്വരൂപം. ഈശോപനിഷത്തിലെ ശ്രുതി മന്ത്രത്തിൽ പരമപുരുഷൻ എങ്ങനെയാണ് സംബോധന ചെയ്തിരിക്കുന്നത്? പുരുഷൻ അല്ലെ? പുരുഷൻ അല്ലെങ്കിൽ ആത്യന്തികമായ പരിപാലകൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ് ഭഗവാൻ ലീലകൾ സൃഷ്ടിച്ചത്? ആരെ ആകർഷിക്കാനാണ്? ഭൗതികവാദികൾ അല്ലെങ്കിൽ ഊഹാപോഹക്കാരെയൊക്കെ ഭഗവാനിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്? ഭഗവാൻ ലീലകളെല്ലാം കാണിച്ചത്. അതൊന്നുകൂടിയും പറയോ? ഭൗതികവാദികളെ ആകർഷിക്കാൻ. ഊഹാപോഹക്കാരെന്നും പറഞ്ഞൊരു സെന്റൻസ് ഉണ്ടായിരുന്നല്ലോ അല്ലേ? ഭഗവാൻ കൃഷ്ണൻ എങ്ങനെയാണ് സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നത്? ക്ഷീരോദകശായി വിഷ്ണുവിലൂടെ അല്ലെ? എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന മുഖ്യ അടുത്ത എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന മുഖ്യ ആത്മാവ് പരമാത്മാവ്. ഒരാൾക്ക് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെങ്കിൽ എങ്ങനെയാണ് ചെല്ലേണ്ടത്? എങ്ങനെയാണ്? 24 ഘടകങ്ങളെ അതിക്രമിച്ച് ഭഗവാനെ കാണണം. കിടക്കണം അല്ലെ? 24 ഘടകങ്ങളെ അതിക്രമിച്ച് കിടക്കണം. അത് എവിടെയാണ്? ഞാൻ കണ്ടില്ല. 24 ഘടകങ്ങളെ അതിക്രമിച്ച് ഭഗവാനെ കാണാൻ സാധിക്കണം. ഹിരണ്മയ പാത്രത്തെ പരമപുരുഷനെ ദർശിച്ച് മാത്രമേ 24 ഘടകങ്ങൾ അതിക്രമിക്കണം എന്നുള്ളതാണ്. പക്ഷെ അത് എവിടെയാണ്? നോക്കിയതാണല്ലോ മാതാജി, അത് കറക്റ്റ് ആയിട്ട് നോക്കണ്ടല്ലോ. അപ്പൊ അത് കണ്ട് 24 ഘടകങ്ങളെയും കണ്ട് ഹരീഷ്ണ പൃഥ്വി ഉജ്ജ്വലപ്രഭയെ മതിവർത്തിച്ച് കിടക്കേണ്ടതാണ് 24 ഘടകങ്ങള്. പിന്നെ അത് കഴിഞ്ഞിട്ട് പുരുഷാവതാരങ്ങൾ ഏതൊക്കെയാണ്? അതല്ല 3 വിഷ്ണു തത്വം, ക്ഷീരോദകശായി വിഷ്ണു, കാരണം. അതല്ല 3 വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, 3 അടുത്തത് പരമാത്മാവ് എന്ന ഭാവത്തിലുള്ള വിഷ്ണു തത്വം ഏതാണ്? ബ്രഹ്മ വിഷ്ണു മഹേശ്വരിലെ വിഷ്ണു തത്വം ആരാണ്? പരമാത്മാവിനെ. ബ്രഹ്മത്തിന്റെ മൂല കാരണം ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. 6:46, 47 എന്താ പറയുന്നത്? ബ്രഹ്മത്തെ ആരാധിക്കുവാൻ ബ്രഹ്മത്തെ ആരാധിക്കുന്ന ജ്ഞാനികള്, പരമാത്മാ ഭാവത്തെ ഉപാസിക്കുന്നവര് യോഗികള്, ഭഗവാനെ ആരാധിക്കുന്നവര് ഭക്തന്മാര്. ഭഗവാനെ സേവിക്കുന്നതിൽ ഏറ്റവും വിശിഷ്ടതമരാരാണ്? പ്രേമഭക്തന്മാരല്ലേ? ജ്ഞാനികളല്ലേ? പ്രേമഭക്തന്മാർ. ഭഗവാൻ ജ്ഞാനികളെക്കാൾ ശ്രേഷ്ഠരായിട്ടുള്ള ലാസ്റ്റ് പ്രേമഭക്തന്മാരെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ? യോഗികളും വെച്ച് സർവ്വശക്തി ഉപയോഗിച്ച് പ്രേമപുരസരം ഭഗവാനെ സേവിക്കുന്നവർ വിശിഷ്ടതമരാണ്. വിശിഷ്ടതമന്മാരാരാണ്?
പ്രേമഭക്തൻ പ്രേമഭക്തൻ ഇതില് പുതിയതായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നമ്മള്? ഇല്ല, എല്ലാം നമുക്ക് ഭഗവത്ഗീതയിലുണ്ട്. പുതിയതായിട്ടൊന്നും ഇല്ലല്ലോ ഇതില്. ഒരു വേർഡ് പുതിയത് പഠിച്ചു, പൂഷൻ. മാതാജി ഒന്ന് ഈ അമൃതം അക്ഷയം അക്ഷയം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ക്ഷയിക്കാത്തത്. ഇതില് ശ്ലോകങ്ങൾ മുഴുവൻ പറഞ്ഞതിന്റെ മീനിങ് ഭഗവത്ഗീത നോക്കിയാൽ മതി കേട്ടോ. കാരണം ഇത് ഫുള്ള് ഭഗവത്ഗീത തന്നെയല്ലേ പറഞ്ഞിരിക്കുന്നത്. ഇതിനേക്കാളും നന്നായിട്ട് അത് ഭഗവത്ഗീത തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഇനി 14 നോക്കാം. 14 അല്ലേ? പതിനാലാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? നമ്മൾ പറഞ്ഞു രണ്ടും അറിയണം അല്ലെ? ഭഗവാനെ കുറിച്ചും അറിയണം, ജീവാത്മാക്കളെ കുറിച്ചും അറിയണമെങ്കിൽ മാത്രമേ ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടന്ന് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാന്റെ അടുത്ത് ആ സച്ചിദാനന്ദമയമായിട്ടുള്ള ആനന്ദം അനുഭവിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് 14ാമത്തെ മന്ത്രം പറയുന്നത്. എന്തുകൊണ്ടാണ് ഭൗതിക പ്രപഞ്ചത്തെ മർത്യലോകം അഥവാ മരണത്തിന്റെ ലോകം എന്ന് വിളിക്കുന്നത്? ജനനം, വളർച്ച, നിലനിൽപ്പ്, ക്ഷയം, മരണം ഈ ആർക്കും ഒഴിവാക്കാനാവില്ല. ലക്ഷക്കണക്കിന് ബ്രഹ്മാക്കൾക്ക് പോലും എന്തുകൊണ്ടാണ്? ഇത് താഴെ ദശലക്ഷക്കണക്കിന് ബ്രഹ്മാക്കൾക്ക് പോലും ഇന്നോ നാളെ മരണം സംഭവിക്കാം. ബാധകമാണ്. അതുകൊണ്ട് ഭൗതിക പ്രപഞ്ചത്തെ മർത്യലോകം അഥവാ മരണത്തിന്റെ ലോകം എന്ന് വിളിക്കുന്നു. അതെ, അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാവർക്കും എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട് അല്ലെ? ബ്രഹ്മാവിന് പോലും ജനന മരണങ്ങളുണ്ട്. അത് ആർക്കും ഒഴിവാക്കാൻ സാധിക്കില്ല. എല്ലാവർക്കും ഇന്നോ നാളെ മരണം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്ത് പറയാം? ഭൗതിക പ്രപഞ്ചത്തെ മർത്യലോകം അഥവാ മരണത്തിന്റെ ലോകം എന്ന് പറയാം. വിഷ്ണു പുരാണം 6:7-61 എന്താണ് പറയുന്നത്? വിഷ്ണു ശക്തി പരാ പ്രോക്ത ക്ഷേത്രജ്ഞാഖ്യ തഥാ പരാ അവിദ്യ കർമ്മ സംജ്ഞാന്യ തൃതീയ ശക്തി രിക്ഷ്യതേ. അതായത് ഉത്കൃഷ്ട ശക്തി, അധമ ശക്തി, ഇതിനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ? പരാപ്രകൃതി, അപരാപ്രകൃതി. പരാപ്രകൃതി എന്നും അപരാപ്രകൃതി എന്നും അറിയപ്പെടുന്ന ഭിന്നമായ ശക്തികൾ ഭഗവാൻ ഉണ്ടെന്നാണ് ഇതിൽ പറയുന്നത്, ഈ ശ്ലോകത്തിൽ പറയുന്നത്, വിഷ്ണു പുരാണത്തില് പറയുന്നത്. ഭഗവാന്റെ അധമ ശക്തിയും ഉയർന്ന ശക്തിയും ഏതാണ്? അധമ ശക്തി ഏതാ ഭഗവാന്റെ? ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതി. ഉത്കൃഷ്ട ശക്തി ജീവാത്മാക്കള്. ബ്രഹ്മാവിന്റെ പകലിന് എന്താ പറയുന്നത്? ഒരു കൽപ്പം. ചതുർയുഗങ്ങളുടെ കാലയളവ് എത്രയാണ്? അത് പറഞ്ഞിട്ടില്ലല്ലോ. 12,000 വർഷം തന്നെയാണ് മാതാജി. 12,000 ദേവവർഷാണത് പറയുമ്പോ. ബ്രഹ്മാവിന്റെ ആയുസ്സും അവിടെ ഇരിക്കട്ടെ. ബ്രഹ്മാവിന്റെ ആയുസ് എത്രയാണ്? 100 വർഷം. ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് സംഭവിക്കുന്നത് എന്താണ്? ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് എന്ത് സംഭവിക്കും? പ്രളയം സംഭവിക്കും അല്ലെ? എല്ലാതും എങ്ങോട്ട് പോകണം? ഭഗവാന്റെ ഉള്ളിലേക്ക് പോകാണ് ചെയ്യുന്നത്. അവ്യക്തം എന്ന് വിളിക്കുന്നത് എന്തിനെയാണ്? അവ്യക്തം എന്ന് വിളിക്കുന്നത്, അതായത് രാത്രി സമയത്ത് പ്രളയം വരുമ്പോ നമ്മൾ പറഞ്ഞു എങ്ങനെ നിൽക്കുന്നു പറഞ്ഞത്? പ്രകടമല്ലാത്ത രീതിയിൽ അല്ലെ? ജീവജാലങ്ങളൊന്നും പ്രകടമാകാതെ നിൽക്കും. ആ കാലയളവില് ഒരു ജീവിയും എങ്ങനെയില്ല, അതായത് ആധ്യാത്മികമായിട്ട് നിലനിൽപ്പ് തുടരുന്നുണ്ട്, പക്ഷെ നമുക്കത് കാണാൻ സാധിക്കില്ല. അങ്ങനെ ഉള്ള കാലത്തെയാണ്, അപ്രകടിതമായ കാലത്തെയാണ് അവ്യക്തം എന്ന് പറയുന്നത്. അതായത് പ്രളയം വരുന്ന സമയത്ത്
എല്ലാത്തിനും പ്രളയം വരുന്നില്ല അത്. ആ പ്രളയം വരാതിരിക്കുമ്പോ എന്താണ്, പക്ഷെ അവര് കാണുന്നുമില്ല അവരെ. അപ്പൊ അങ്ങനെയുള്ളപ്പോ എന്ത് പറയുന്നേ, അവ്യക്തം എന്ന് പറയും. അതിന് അപ്രകടിതമായ കാലത്തെയാണ് അവ്യക്തം എന്ന് പറയുന്നത്. നമുക്ക് പറയപ്പത് കഴിഞ്ഞിട്ട് ഏകപാത് വിഭൂതി, ത്രിപാത് വിഭൂതി ആട്ടെ, ശ്രീ അല്ല, ത്രിപാത് വിഭൂതി. ഏതാണ് ഏകപാത് വിഭൂതി എന്ന് വെച്ചാല് 4ൽ 1 ഭാഗം, അതായത് ഒരു ഭാഗം ത്രിപാത് വിഭൂതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 ഭാഗം. 3 ആത്മീയ ഭാഗം ലോകങ്ങളിലാണ് ത്രിപാത് വിഭൂതിയിൽ വരുന്നത്. 3 ഭാഗം. 4ൽ 3 ഭാഗം. 8:22 ഭഗവാനെ എങ്ങനെ സമീപിക്കാന്നാ പറയുന്നത്? കലർപ്പില്ലാത്ത ഭക്തിയുക്ത സേവനം കൊണ്ടല്ലാത്ത ജ്ഞാനം, യോഗം, കർമ്മം എന്നിവയാൽ സാധ്യമല്ല. അല്ലേ? ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ സമീപിക്കാനായിട്ട് സാധിക്കുള്ളൂ. കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവരുടെ സ്ഥിതി എങ്ങനെയാണ്? സ്വർഗലോകങ്ങളിലേക്ക് പോകും അല്ലെ? സൂര്യൻ, ചന്ദ്രൻ തുടങ്ങിയ സ്വർഗലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാണ് ചെയ്യുന്നത് പുണ്യകർമ്മങ്ങൾ ചെയ്താല്. ജ്ഞാനികൾക്കും യോഗികൾക്കും എന്ത് സംഭവിക്കും? മഹാലോകം, തപോലോകം, പിന്നെ ബ്രഹ്മലോകം, ഇവിടേക്കൊക്കെ പോകാം. എന്തുകൊണ്ടാണ് പത്താത്മാക്കൾക്ക് ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്? ഭൗതിക പ്രകൃതിക്ക് അതിൻ്റെതായിട്ടുണ്ട്. ഭൗതിക പ്രകൃതിയിലുള്ള ബന്ധനമല്ല, ഭഗവാനെ സേവിക്കാത്തത് കൊണ്ട്. അതായത് ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് കർക്കശ നിയമങ്ങൾക്ക് അധീനരായി അവർക്ക് ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടത്. എന്താണ്? ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട്. മതധർമ്മങ്ങളുടെ എല്ലാം അടിസ്ഥാന തത്വം എന്താണ്? ഭഗവാനിൽ ശരണാഗതി നേടുക. എല്ലാത്തിനും ലക്ഷ്യം ഭഗവാനെ ശരണം പ്രാപിക്കുക എന്നുള്ളതാണ് അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ഏതൊക്കെ പറയാനുള്ളത്? ബ്രഹ്മാവിന്റെ ആയുസ്, ബ്രഹ്മാവിന് സംഭവിക്കുന്നത് എന്താണ്, ചതുർയുഗങ്ങളുടെ കാലയളവ്. അപ്പൊ ചതുർയുഗങ്ങളുടെ കാലയളവ് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഒട്ടും പറഞ്ഞിട്ടില്ല നമ്മള്. ഇല്ല അല്ലെ? ഇല്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ചതുർയുഗം, 4 യുഗങ്ങള് അല്ലെ? ചതുർയുഗം എന്ന് പറഞ്ഞാൽ എന്താണ്? 4 യുഗങ്ങള്. ആ 4 യുഗങ്ങളില് ഫസ്റ്റ് ഏതൊക്കെയാണ് 4 യുഗങ്ങള്? സത്യയുഗം, സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. കലിയുഗം. കലിയുഗം എന്ന് പറയുന്നത് 4,32,000 വർഷമാണ് കലിയുഗം. 4,32,000 വർഷമാണ് കലിയുഗം വരുന്നത്. കലിയുഗത്തിന് ഇൻറ്റു 2 കൊണ്ട് ഗുണിക്കുമ്പോ, 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോ കിട്ടുന്നതാണ് അതിന്റെ മുകളിലുള്ളത്. ഏതാണത്? ദ്വാപരയുഗം. ദ്വാപരയുഗം തന്നെ. മാതാജി ഇതൊരു ഭഗവത്ഗീതയിൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് മാതാജി. അതാ ഞാൻ ചോദിച്ചത്. ഞാനും വിചാരിച്ച് പറയാതിരിക്കാൻ വഴിയില്ലല്ലോന്ന്. പറഞ്ഞിട്ടുണ്ട്, എഴുതിയെടുത്തിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. എവിടെയാന്ന് നോക്കണം ഇനി. അത് ഭഗവത്ഗീത പറയുന്ന സമയത്താണ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഭഗവത്ഗീതയുടെ സമയത്ത് പറഞ്ഞു. എനിക്ക് മനസ്സിൽ തോന്നുന്നുണ്ട്. കാരണം അത് ഇത്രയും വരെയായിട്ട് പറയാതിരിക്കാൻ വഴിയില്ലല്ലോ എന്ന് എന്റെ ഉള്ളിലും തോന്നി. കലിയുഗം 4,32,000 വർഷം, ദ്വാപരയുഗം 8,64,000 വർഷം, അതെ അത് തന്നെ. ത്രേതായുഗം 12,96,000 വർഷം, സത്യയുഗം 17,28,000. 4,32,000 ഇൻറ്റു 2, 3, 4 അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാല് ഓരോ യുഗത്തിന്റെ വർഷം കിട്ടും. അപ്പൊ നമ്മളിവിടെ 40,20,000 അല്ലെ? 43,20,000 അല്ലേ മാഡം? 43,00,000 അല്ലെ? ഓക്കെ മാതാജി. അപ്പൊ ബ്രഹ്മാവിന്റെ ചതുർയുഗങ്ങളുടെ കാലയളവ് എത്രയാണ്? അപ്പൊ നമുക്ക് കിട്ടി ചതുർയുഗത്തിന്റെ കാലയളവ് 43,20,000 അല്ലെ? അതാണ് ചതുർയുഗത്തിന്റെ കാലയളവ്. ബ്രഹ്മാവിന്റെ ആയുസ് എത്രയാണ്? 100 വർഷം. പിന്നെ ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് എന്താ സംഭവിക്കുന്നത്? പ്രളയം സംഭവിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? അപ്പോ
ഇതിലിവിടെ എന്താ പറയണ വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രഹ്മാവിന്റെ ജീവിതത്തിന് അടിസ്ഥാനപ്പെട്ടിട്ട് അപ്പൊ 4 യുഗങ്ങൾ നമ്മൾ പറഞ്ഞു. ഈ 4 യുഗങ്ങളും കഴിഞ്ഞ് ഒരു പകല് കഴിയുമ്പോൾ ചെറിയ പ്രളയം വരും. 2 തരത്തിൽ പ്രളയം സംഭവിക്കും. ഒന്നൊരു ചെറിയ പ്രളയം വരും, ഒന്ന് മഹാപ്രളയവും വരും. അപ്പൊ ഈ ചെറിയ പ്രളയം വരുമ്പോന്ന് വെച്ചിട്ടുണ്ടെങ്കില് സാധാരണ പ്രളയം വരുമ്പോ എന്താണ്, മുഴുവൻ നശിച്ചു പോകും അല്ലെ. പക്ഷെ ഇത് ഈ ചെറിയ പ്രളയത്തില് ബ്രഹ്മാവിനൊന്നും സംഭവിക്കുന്നില്ല. ബ്രഹ്മലോകവും പിന്നെ ബ്രഹ്മലോകത്തിന് തൊട്ട് താഴെയുള്ള 1-2 ലോകങ്ങൾ വരെ ഒന്നും സംഭവിക്കില്ല. അതിന് താഴെയുള്ളത് മുഴുവനാണ് എന്ത് പോണത്, ഭഗവാന്റെ ഉള്ളിലേക്ക് പോകുന്നത്. അപ്പൊ ബാക്കിയുള്ള സ്ഥലം എന്താണ്, ബാക്കി അപ്പൊ ഈ ബ്രഹ്മലോകം ഇതൊക്കെ എങ്ങനെയാണ്, അത് അപ്പോൾ അവിടെ തന്നെ ഉണ്ട്. പക്ഷെ അത് ആ സമയത്ത് പ്രകടമാകില്ല. അതിനാണ് നമ്മളിപ്പോ വേറൊരു കാര്യം പഠിച്ചില്ല, അപ്രകടിത കാലം എന്ന് പറഞ്ഞില്ലേ, അതാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് അവര് കാണുന്നില്ല, പക്ഷെ അവര് ഉണ്ട് അവിടെ. പിറ്റന്നാൾ വീണ്ടും എന്ത് വരാണ്, അത് വീണ്ടും വരാണ് അല്ലെ. അപ്പൊ അതാണ് ഫസ്റ്റ് നമ്മൾ പറഞ്ഞ ചെറിയ പ്രളയം പറയണത്. ഇനി മഹാപ്രളയം വരുമ്പോഴാണ്, അതായത് അപ്പൊ ബ്രഹ്മാവ് മരിച്ചു പോകും. അപ്പോഴാണ് ഈ മഹാപ്രളയം വരുന്നത് അല്ലെ. ബ്രഹ്മാവിന്റെ ആയുസ് മുഴുവനും കഴിയുമ്പോ അപ്പൊ ബ്രഹ്മാവ് മാറും, വേറെ പുതിയ ബ്രഹ്മാവ് വരും. അപ്പൊ ഫുള്ള് ഇല്ലാണ്ടായിട്ട് രണ്ടാമത് വരും. അതാണ് മഹാപ്രളയം എന്ന് പറയുന്നത്. 2 പ്രളയം വരും. ഒന്ന് ചെറിയ പ്രളയം, ഒന്ന് മഹാപ്രളയം. ചെറിയ പ്രളയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിയുമ്പോ രാത്രി ആവുമ്പോ ഈ രാത്രി പ്രളയം വരുന്നതാണ് ഈ ചെറിയ പ്രളയം വരുന്നത്. അപ്പൊ അതില് എന്താണ് സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഇല്ലാതാകുന്നില്ല. അപ്പൊ എല്ലാതും ഇല്ലാതാകുന്നില്ല. ബ്രഹ്മലോകവും പിന്നെ താഴത്ത് വരുന്ന 2 ലോകങ്ങളാണെന്നുണ്ട് ഇല്ലാതാകും. ബാക്കി താഴേക്ക് മാത്രമേ പോകുന്നുള്ളൂ. അപ്പൊ പക്ഷെ പോകാത്തതിനൊന്നും എന്ത് സംഭവിക്കുന്നില്ല, അതൊന്നും അവിടെ നശിച്ചു പോണില്ലെങ്കിൽ അത് ആക്റ്റീവ് അല്ല, അതവിടെ പ്രകടമല്ലാത്ത രീതിയിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അതിനെ അപ്രകടിതം എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോ അതിലിപ്പോ പഠിച്ചത്. പിറ്റന്നാള് വീണ്ടും നേരം വെളുക്കുമ്പോ എന്താണ്, വീണ്ടും ഉറങ്ങി എഴുന്നേറ്റ പോലെ വീണ്ടും ഒക്കെ വരും. അപ്പൊ അതിൽ എന്ത് സംഭവിക്കില്ല, ബ്രഹ്മാവിന് മരണമൊന്നും സംഭവിക്കുന്നില്ല. ബ്രഹ്മാവ് അത് തന്നെയാണ്, ഒന്നിനും മാറ്റം വരുന്നില്ല. പക്ഷെ രണ്ടാമത്തെ പ്രളയം മഹാപ്രളയം വരുമ്പോ എന്താണ്, ബ്രഹ്മാവ് മരിക്കും, പുതിയ ബ്രഹ്മാവ് വരും. അതാണ് മഹാപ്രളയം. അപ്പൊ 2 തരത്തിലുള്ള പ്രളയം അങ്ങനെയാണുള്ളത്. കൽപ്പം എന്ന് വെച്ചാൽ നമുക്കറിയാം, ബ്രഹ്മാവിന്റെ പകലിനാണ് കൽപ്പം എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ 12,000 വർഷമല്ല പറഞ്ഞിരിക്കുന്നത് ബുക്കില്, 12,000 അല്ല വന്നിരിക്കുന്നത്, 12,000. ആണോ? അതെ അതെ. അത് 12,000 വരാൻ കാരണം ദൈവവർഷത്തിലാണ് പറയുന്നത് കേട്ടോ. ദൈവവർഷ പ്രകാരമാണ് 12,000 പറയണത്. അല്ല നമ്മൾ മനുഷ്യരുടെ കണക്ക് കൂട്ടൽ എത്ര വർഷമാണ് പറഞ്ഞത്, 43,20,000 അല്ലെ. അതിനെ ദൈവവർഷമായിട്ട് പറയുമ്പോഴാണ് എന്ത് പറയുന്നത്, 12,000 എന്ന് പറയുന്നത്. അത് കാരണം മനുഷ്യരുടെയും ദേവന്മാരുടെയും സമയത്തിന്റെ ഗണനയിലുള്ള വ്യത്യാസമാണ് അതിന് കാരണം. അപ്പൊ ദേവന്മാരുടെ ഒരു വർഷം എന്ന് പറഞ്ഞാല് അതാണ് ദൈവവർഷം. അപ്പൊ ദേവന്മാരുടെ ഒരു വർഷം, ദൈവവർഷം എന്ന് പറഞ്ഞാൽ ഒരു ദൈവവർഷം എന്ന് വെച്ചാല് 360 മനുഷ്യവർഷം വരുന്നത്, 360 വരുന്നത്. അപ്പൊ ദേവന്മാരുടെ ഒരു ദിവസം മനുഷ്യന്റെ ഒരു വർഷത്തിന് തുല്യമായിരിക്കും വരുന്നത്. അവരുടെ ഒരു ദിവസം നമ്മൾ ഒരു വർഷം കഴിയുമ്പോ അവർക്ക് ഒരു ദിവസം ആവുള്ളൂ. അങ്ങനെയാണ് വരുന്നത്. അപ്പൊ എന്താ പറയുന്നത്, അപ്പൊ ഇവിടെ 12,000 എന്ന് പറയുന്നത് ദൈവവർഷ പ്രകാരമാണ് 12,000. ശരിക്കും നമ്മളെ മനുഷ്യവർഷ പ്രകാരം 43,20,000 കേട്ടോ. ഹരേ കൃഷ്ണ. ഇപ്പൊ മനസ്സിലായത്? ഇപ്പൊ ഇപ്പൊ പിന്നെ 71 മന്വന്തരങ്ങൾ ഉണ്ട് എന്നുള്ളത് പറഞ്ഞു തന്നിട്ടില്ലേ നമ്മൾ. 71 ചതുർയുഗങ്ങളുണ്ട്. അതെ പറഞ്ഞിട്ടുണ്ട്. ചതുർയുഗങ്ങൾ. ഇപ്പൊ ഏത് മന്വന്തരം നടക്കണേ, എത്രാമത്തെയാ? 14-ാമത്തെ. ആകെ 14 എണ്ണമാണ് ഉള്ളത്. ഏഴാമത്തെ ഏഴാമത്തെ മന്വന്തരാണ് ഇപ്പൊ നടക്കുന്നത്. 7ാമത്തെ വൈവസ്വത മനുവിന്റെ കാലഘട്ടമാണ് ഇപ്പൊ നടക്കുന്നത്. 7ാമത്തെ മന്വന്തരത്തില് 28ാമത്തെ ചതുർയുഗമാണ് ഇപ്പൊ ഉള്ളത്. 7ാമത്തെ മന്വന്തരം 28ാമത്തെ ചതുർയുഗം ഇപ്പൊ നടക്കുന്നത്.
28ാമത്തെ ചതുർയുഗത്തില് ലാസ്റ്റത്തെ കലിയുഗമാണ് ഇപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ ജീവിക്കുന്നത് കലിയുഗല്ലേ. അപ്പൊ അതില് 28ാമത്തെ ചതുർയുഗം, അതില് കലിയുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പൊ ഈ കലിയുഗം കഴിഞ്ഞാൽ വീണ്ടും എന്ത് വരും? 29ാമത്തെ യുഗം സ്റ്റാർട്ട് ചെയ്യും, സത്യയുഗമായിട്ട് അല്ലെ. ഇപ്പൊ ഒരു 2 പ്രളയം, ഒന്ന് ഭാഗിക പ്രളയം വരുന്നുണ്ട്, ഒന്ന് മഹാപ്രളയം വരുന്നുണ്ട്. ഭാഗിക പ്രളയം ഫുള്ള് വരുന്നില്ല, അത് ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിയുമ്പോ വരുന്നതാണ്. രണ്ടാമത്തത് മഹാപ്രളയം, അത് ബ്രഹ്മാവിന്റെ ആയുസ് മാറ്റിയിട്ട് പുതിയ ബ്രഹ്മാവ് വരുന്നതായിരിക്കും. അത്രയുള്ള നമുക്ക് ഇതിലിപ്പോ മെയിൻ ആയിട്ടൊന്ന് മനസ്സിലാക്കാനുള്ളത്. പിന്നെ ദൈവവർഷം എന്ന് പറയുന്നത് 12,000 വർഷം, അത് മനുഷ്യവർഷം ദൈവവർഷം രണ്ടായിട്ട് പറയുന്നതാണ്. കാരണം മനുഷ്യരുടെ ഒരു വർഷമാണ് ദേവന്മാരുടെ ഒരു ദിവസം എന്ന് പറയുന്നത്. കാൽക്കുലേഷൻ ഞാൻ പറയുന്നില്ല, പിന്നെ അത് ബുദ്ധിമുട്ടാവും നിങ്ങൾക്ക്, നമുക്ക് ഇനി പഠിക്കാം. പിന്നെ ഇത്രയും മനസ്സിലായോ? സമയമില്ല, 7:30 ആയില്ലേ? മറ്റേ 12 നാളെടുക്കുക, ഇന്നിങ്ങി നേരം ഉണ്ടാവില്ല. വലുതാവില്ല, നോക്കിയില്ലേ?